Welcome to Annie's Kitchen and you're watching Annie's Kitchen with Annie. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഫിഷിൻ്റെ ആണ്. ഫിഷ് ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്നാന്നോ മീൻ വറുത്തതാ ഇഷ്ടം അല്ലേ. കറി വെക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം മീൻ വറുത്തതാ. ഈവൻ ചോറുണ്ണാൻ നേരം ഉണ്ടല്ലോ, ഒരു കറി ഇല്ലെങ്കിലും മീൻ വറുത്ത ഉണ്ടെങ്കിൽ എൻ്റെ പിള്ളേർ കഴിക്കും, ഒരു ടെൻഷനും ഇല്ല. ഇന്നതില്ലേ ഇന്നതില്ലേ ഇന്നതില്ലേന്ന് ചോദിക്കുകയല്ലേ. എൻ്റെ പിള്ളേരെന്നല്ല, മിക്ക പിള്ളേർക്കും ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ ഹാപ്പിയാണ്. പിന്നെ പിള്ളേരുടെ കാര്യത്തിനെല്ലാം കൊണ്ട് പിള്ളേരുടെ തലയെ കൊണ്ട് ഇട്ടേച്ച് വലിയൊരു കാര്യം കാണും. അത് എളുപ്പമുള്ള ഒരു എപ്പോഴും ഉള്ള ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ വലിയവർക്കും ഫിഷ് ഫ്രൈ ഇഷ്ടമല്ല എന്നൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഫിഷ് ഫ്രൈ ഇഷ്ടമാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഫിഷ് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മഞ്ഞപ്പൊടി, മുളക് പൊടി, എന്നാ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, വിനീഗർ, ഇതും കൂടെ ഉപ്പും കൂടെ ഇട്ടേച്ച് നല്ലോണം അരച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അരയ്ക്കുവാന്നേൽ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ മീൻ വറുത്തതിനെ. ഇതൊന്നും വേണ്ട, ഈ മീൻ വറുത്തത് ഒരു പൊതിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോലും ഭയങ്കര ടേസ്റ്റാണ്. എന്നാ ഈ പൊതിച്ചോറിന് ബേസിക്കലി ഒരു ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ. എന്നാ പറയുക, വാഴയിലയിലൊക്കെ ഇച്ചിരി വാട്ടി, ഇച്ചിരി മെഴുക്ക് പുരട്ടി, മീൻപീരയോ എന്നതേലുമൊക്കെ ചല്ല കട്ടിച്ചമ്മന്തി, മീൻ വറുത്തത്, ഒരു മുട്ട ഓംലെറ്റ് ഒക്കെ വെച്ച് ഒരു പൊതിച്ചോറ് ഉണ്ണുവാന്ന് പറഞ്ഞാൽ ഹാ എന്നാ ടേസ്റ്റല്ലേ. അതുകൊണ്ട് മീൻ വറുത്തത് ഇനിയിപ്പോൾ എന്നാ ദോശയിലൂടെ ആണേ പോലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മീൻ വറുത്തതാണോന്ന് ചോദിച്ചാൽ, കൊച്ചേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്നെത്തിനെ പിന്നെയും പിന്നെയും കാണിക്കുന്നത് ചോദിക്കരുത്. ഇന്ന് ചെയ്യാൻ പോകുന്നത് ലാഹോറി ഫിഷ് ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുക എന്നതാ എന്നല്ലേ ഇപ്പോൾ ചോദിക്കാൻ വന്നേ. അതെ, ലാഹോറി ഫിഷ് ഫ്രൈ. അത് എളുപ്പമുള്ളൊരു കാര്യമാണ്. ഈ പേര് പോലെ വല്ല വല്ല ഇനി എന്നതേലൊക്കെ കാര്യങ്ങൾ വാങ്ങിക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ആലോചിച്ച് ടെൻഷൻ പിടിക്കണ്ട, അങ്ങനെ ഒന്നും മേടിക്കണ്ട. ഈ ആനി ഉള്ളപ്പോൾ എന്നാന്നോ നമ്മുടെ അടുക്കളയിലുള്ള കാര്യം വെച്ചേച്ച് മാത്രമേ ഞാൻ നമ്മുടെ അടുക്കളയിൽ എൻ്റെ ഈ അടുക്കളയിലും ഞാൻ ഉണ്ടാക്കത്തുള്ളൂ, അത് ഗ്യാരൻറ്റീഡാണ്. അപ്പം ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മീനിപ്പം ആഗോലിയാണേലും നെമ്മീനാന്നേലും പിന്നെ എന്നാ ചെറിയ മീനുകളാണേലും എന്നാ ആണേലും ഇതിൽ ചെയ്യാവുന്ന വെക്കുന്നുള്ളൂ. പിന്നെ ഈ നത്തോലിയൊക്കെ ആണേലും ഈ നത്തോലിയും മത്തി ചാള എന്നൊക്കെ പറയുന്ന കുഞ്ഞു മീനുകളില്ലേ, അതെല്ലാം ആണേലും ഒരു ഇച്ചിരി എന്നാ പറയുക പ്രയാസമാണോ എന്ന് ചോദിച്ചാൽ പ്രയാസം എന്നതിൻ്റെ പ്രയാസം ഒന്നിനും പ്രയാസമൊന്നുമില്ലേ. നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേനും മാത്രം ഒരു ഇച്ചിരി എന്നാ ഇത് എന്നാ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും ചിലരെ. പക്ഷെ എന്നാൽ സ്വാദിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട, നല്ല ടേസ്റ്റാണ് ഈ കാര്യം. ഇതിന് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നമ്മൾ ഇത് പഠിപ്പിക്കാൻ പോവല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നെമ്മീൻ മേടിച്ചത്. അപ്പോൾ ഇനി എന്നാ വേണ്ടിയെന്നുള്ളത് എഴുതിയെടുത്തു. ഇതിന് കുറച്ച് നമ്മൾ എത്ര കഷ്ണം ഉള്ളതെന്ന് വെച്ചാൽ അതിനുള്ള നെമ്മീൻ വട്ടത്തിൽ മുറിച്ച് മേടിക്കുക. കുറച്ച് മൈദ, ഇച്ചിരി ഉപ്പ്. ഇതെന്തുവാന്നറിയാവോ, നാരങ്ങ നീര് പോലെ തോന്നും, പക്ഷേ അല്ല. ഇത് വെളുത്തുള്ളി വെള്ളവും കൂടെ ചേർത്തേച്ച ഒന്ന് അരച്ചെടുത്ത് വെച്ചേക്കുന്ന കുറച്ച് നാരങ്ങ നീര്. ഇതില്ലേല് വിനീഗർ ഉപയോഗിക്കാം. കുറച്ച് അയമോദകം, ഇതിച്ചിരി മല്ലി പൊടിച്ചതാണ്, ഇത് കുറച്ച് ചതച്ച മുളക്, പിന്നെ വേണ്ടത് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കടലമാവ്. ഇത്രയും സാധനം നമുക്ക് വേണം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമുക്ക് ഈ മീനിനകത്തുണ്ടല്ലോ ഇച്ചിരി വെള്ളത്തിൻ്റെ മയം കാണുകയല്ലേ, അത് മാറ്റാനായിട്ട് ഫസ്റ്റ് എന്നാ ചെയ്യണമെന്നോ, മീൻ അങ്ങോട്ട് എടുത്തേച്ച് മൈദയിൽ കോട്ട് ചെയ്യാം. ഡസ്റ്റ് ചെയ്ത് ഇതിനകത്തോട്ട് അങ്ങ് വെക്കുക. ഇനി ഇതിന് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കണം. സാധാരണഗതിയിൽ നമ്മൾ മീൻ വറുക്കുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ അരച്ച് വരത്തല്ലേ ചെയ്യുന്നത്, പക്ഷേ ഇത് ഒത്തിരി സ്പൈസി അല്ല. ഇത് ഇച്ചിരി ഒരു എന്താ പറയുക, സ്പൈസി ആക്കണമെങ്കിൽ ആക്കാം, എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്തേച്ചാൽ മതി. പക്ഷേ നമ്മൾ നാട്ടിൽ വറുക്കുന്ന മീൻ വറുത്തതിൻ്റെ ഒരു ടേസ്റ്റ് അല്ല ഇതിന് വരുന്നത്. ബജ്ജിയുടെ ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. എന്നാണോ എന്ന് ചോദിച്ചാൽ ആന്നു. എന്നാൽ പിന്നെ എന്നാ അറിയോ, ഇതൊരു വ്യത്യാസപ്പെട്ട ഒരു ഫിഷ് ഫ്രൈ ആയതുകൊണ്ട് ഞാൻ നമ്മുടെ പ്രേക്ഷകരെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചേച്ച് ചെയ്യുന്നതാണ്. അല്ലാതെ ഇത് മസ്റ്റായിട്ട് ഇത് വീട്ടിലുണ്ടാക്കണം എന്നൊന്നും പറയല്ല. കാര്യം എന്നാന്നോ, എല്ലാ പ്രാവശ്യവും
നമ്മളെപ്പോഴും മീൻ വറക്കുമ്പോഴത്തേക്ക് ചോറിൻ്റെ കൂടെ മീൻ വറുത്ത് കൊടുക്കുമ്പോൾ കുറ്റം ആരും പറയുവല്ല, അത് സത്യമായിട്ടുള്ള നേരാണ്. പിന്നെ എന്നാന്നറിയോ, എന്നാൽ ഒരു ചായക്ക് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് എപ്പോഴും നമ്മൾ എന്നാ കൊഴുക്കട്ടയോ ഏത്തയ്ക്കാപ്പോ അങ്ങനെയൊക്കെ അല്ലേ നമ്മൾ ചായക്ക് എപ്പോഴും മേടിക്കുന്നത്. അന്നേരം ഇതൊരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇത് എന്നും ഒന്നും ചായക്ക് കൊടുക്കാനൊക്കെ അല്ല, നല്ലപ്പോൾ വൺസ് ഇൻ എ ബ്ലൂ മൂൺ ഒക്കെ ഇത് കൊടുക്കാനൊക്കും. എന്നാൽ നമുക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്നൊരിക്കലും നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കി പറയല്ലോ. നമുക്ക് ഒന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഓ ഇയാൾക്കൊന്നും അറിയാമല്ലേ എന്ന് ചോദിക്കും. അതിലും ഭേദം നമുക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ എന്നാ കുഴപ്പം അല്ലേ. അപ്പം ഇനി ഇതിനൊരു ബാറ്റർ ഉണ്ടാക്കണം. അതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഒരു ഇച്ചിരി ഉപ്പിട്ടോട്ടെ, ഇതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയുടെ വെള്ളമായത്. ഇതെന്നാന്നറിയോ, വെളുത്തുള്ളിയുടെ വെള്ളം എന്നതിനാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മൾ കടലമാവ് ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് ഒരു വെള്ളത്ത് ടേസ്റ്റ്ലെസ് അല്ലേ. പക്ഷേ എന്നാൽ നമ്മളൊരു കറിയിൽ ഇച്ചിരി വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ ചുവ നല്ലോണം അറിയാം അല്ലേ, ഇച്ചിരി വെള്ളം പോലെ ആയിപ്പോയെന്നൊക്കെ പറയുകയല്ലേ എന്ന് പറഞ്ഞു കൂട്ടാ. അതുകൊണ്ട് ഇച്ചിരി ഇങ്ങനത്തെ കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കണ്ട. ഇനിയിപ്പോൾ ഇത് മെനക്കെടാൻ മേലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി അരച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ 4 സ്പൂണ് വെളുത്തുള്ളിയുടെ വെള്ളം ചേർത്തു. വെളുത്തുള്ളി ചേർത്ത് അരച്ചേക്കുന്ന വെള്ളമായത്. പിന്നെ 1 സ്പൂൺ നാരങ്ങാ നീര്, അയ്മോദകം ഒക്കെ ഒരു ഇച്ചിരി ചേർത്തേച്ചാൽ മതിയേ. അതിൻ്റെ ചുവ ഇഷ്ടമാണെന്നേൽ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല. അതല്ല ബേസിക്കലി നമുക്ക് ആർക്കും അത്രയൊക്കെ മീനിനോട് ഇച്ചിരി അയ്മോദകം ചേർന്ന് പോകാന്ന് പറഞ്ഞാൽ വലിയ ആർക്കും അത്രയും പിടിക്കുകയില്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ രുചി കിട്ടിയേച്ചാൽ മതി. കുറച്ച് മല്ലി 1¼ teaspoonഓളം ഇടാം. ഇത് ഇച്ചിരി ഇട്ടോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മീനിനകത്തൊരു ഇച്ചിരി ഉപ്പ് എരിവും പുളിയും ഒക്കെ ഉള്ളത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതൊരു 2 സ്പൂൺ ക്രഷ്ഡ് ഇടുക, അല്ലാതെ ഒരു 2 സ്പൂൺ പൊടിച്ചതും ഇടുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഒത്തിരി ഇടുന്ന കൂട്ട് തോന്നും, പക്ഷേ അല്ല, നല്ല നിറവും കിട്ടും. എന്നാൽ നമ്മളെ ചതച്ച മുളകിൻ്റെ എരിവും കാണുമേ. ഗരം മസാലയൊക്കെ ഒരു 1/2 സ്പൂണോളം മതിയാവും. അത് ഒത്തിരി ഇല്ലല്ലോ, അപ്പോൾ 6 കഷ്ണമല്ലേ ഇപ്പം ഞാൻ ഇടുന്നുള്ളൂ. ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത് നല്ലോണം ഒന്ന് പെരട്ടി, ഇച്ചിരി അതൊന്ന് നമ്മുടെ മീനേലൊന്ന് പെരട്ടി വെക്കുവാന്നേൽ കുറച്ചുകൂടെ ഒരു ഉപ്പും പുളി എരിവും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് നല്ല സഹായിക്കുവേ. അതല്ല, ഇത് ഒത്തിരി സ്പൈസി അല്ല എന്ന് പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ, മീനേൽ പറ്റില്ല, നമ്മളതിനെ ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പും ചേർത്തിട്ടില്ല, കുരുമുളകും ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ മൈദയിൽ ഡസ്റ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ എരിവ് എന്ന് പറയുന്നത് ഇതാണ്, മനസ്സിലായോ? അപ്പോൾ ഇച്ചിരിയും കൂടി നമ്മൾ ആ മീനേൽ ഒരു ഇച്ചിരിയും കൂടി പെരട്ടി വെക്കുവാന്നേൽ കുറച്ചുകൂടെ ടേസ്റ്റ്. പെരട്ടി വെച്ചതിന് ശേഷം ഇതേപോലെ, അതായത് നമ്മുടെ മൈദയിൽ കോട്ട് ചെയ്ത് പിന്നെ ബാക്കി നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു മീനിനകത്ത് എരിവൊക്കെ കിട്ടും. അതല്ല, അങ്ങനെ വേണ്ട, ഇതേപോലെ ഡിറ്റു ഇതേപോലെ ചെയ്യാനാന്നേൽ ഇങ്ങനെ ചെയ്തേച്ചാൽ മതി. പക്ഷെ ഒരു സജഷൻ ഞാൻ പറയാം, ഈ മീനിനകത്ത് ഒരു നുള്ള ഉപ്പും കുരുമുളകും കൂടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ നല്ലതായിട്ട് വേണം, എണ്ണ ചൂടാവും. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കടലമാവ്, ഒരു 4 ടേബിൾ സ്പൂൺ അളവിനെടുത്തു. വെള്ളത്തിന് പകരം ഉള്ള വെളുത്തുള്ളി എല്ലാം കൂടെ ചേർക്കണം എന്നില്ല. ഞാനീ പറഞ്ഞില്ലേ വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയരുത്, കുറച്ച് വെള്ളവും വേണം. കഴിയുന്നതും നല്ല കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം, അതായത് നമ്മുടെ മീനേൽ പൊതിഞ്ഞിരിക്കണം, അതാ ചെയ്യണ്ടേ. ഇതിനകത്തോട്ട്
വെറുതെ കൂട്ടി ഒന്ന് വറുത്തെടുത്തേക്കരുത്. കാര്യം ഇച്ചിരി കട്ടിയും കനമുള്ള മീനാണേ. അതായത് നമ്മൾ നെമ്മീൻ മേടിക്കുവാണേല് ഇച്ചിരി കട്ടി കുറച്ച് മേടിക്കുവാണേല് എന്നാ പറ്റുന്നറിയോ, ഭയങ്കര ക്രിസ്പി ബിസ്ക്കറ്റ് പോലെ ആയിപ്പോവും. പക്ഷെ നമുക്ക് എന്നാൽ ആ മീൻ വറുത്തതിൻ്റെ ഒരു ടേസ്റ്റ് വരണം. അതുകൊണ്ട് ഇച്ചിരി കട്ടിക്ക് മുറിച്ചേക്കുക. ആ പോലെ ആണേല് അത് ഒരു മീനായിട്ട് തന്നെ എടുക്കുക. അല്ല, മുഴുത്തതാന്നേല് ഇതേപോലെ വട്ടത്തെ മുറിച്ചെടുത്തേച്ച് ഒരു ഇച്ചിരി കട്ടിങ് കാനം വരുന്നു കേട്ടോ. ഇതിനകത്ത് ഞാൻ ഈ മീനിൻ്റെ തൊലിയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തൊലി ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ തൊലി അങ്ങ് മാറ്റിയതാ. തൊലി വേണ്ട, അതാണ് നല്ലത്, കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. തൊലി വെക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ആവും. ഇത് പക്ഷേ ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് ഈ പറഞ്ഞ പോലെ ചെറിയ സിമ്മയിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഫസ്റ്റ് സെക്കൻഡ് വൺ ഇങ്ങനെ നമ്മൾ ബാറ്റർ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇത് നത്തോലി കുഞ്ഞു മീനൊക്കെ ചെയ്യാൻ ഒക്കുമെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഒരു പ്രയാസവും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇച്ചിരി ഒരു എന്നാ പറയുക, ഒരു ഈ ഒരു കഷ്ണം കൊണ്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴും കുഞ്ഞുമീൻ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴും കഴിക്കാൻ പോകുന്ന ആൾക്കാരുടെ ഒരു എക്സ്പ്രഷൻ ഒന്ന് ആലോചിക്കും. അന്നേരം നമ്മളോട് ആദ്യം ഇത് നോക്കി വെച്ച് ഇതെന്നാ എന്നുള്ളത് നമ്മളെ നോക്കും. അപ്പോൾ അതിനെക്കാട്ടിലും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല മീനെ ചെയ്യുക. ചെയ്തേച്ച് പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അപ്പം എല്ലാവരും ചോദിക്കും അന്നുണ്ടാക്കിയില്ലേ മീൻ. അന്നേരം നമ്മൾ വലിയ ഡിമാൻഡിൽ പറയണം ആ നെമ്മീൻ ഉണ്ടേലേ ഒക്കത്തുള്ളെന്ന് പറയണം. അപ്പോൾ പറഞ്ഞു നെമ്മീൻ ഒന്നും വേണ്ട, ഉള്ള മീൻ വെച്ച് വെച്ചാൽ ചെയ്ത് തരാൻ പറയുമ്പോൾ കുഞ്ഞു മീനേലൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ, അല്ല ഇന്ന് മീൻ വെച്ചേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ഇതിന് നിയമമില്ല. വെൽക്കം ബാക്ക് ടു ആനീസ് കിച്ചൻ. നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യൽ ഫിഷ് ഫ്രൈ എന്ന് പറയുമ്പോൾ ഇത് ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് പല രീതിയിലായിട്ട് നമുക്ക് മീനിനെ വറുക്കാൻ ഒക്കുക. എന്ന് നമ്മൾ ചെയ്യുന്ന പോലെ അല്ല, ഒരു വ്യത്യാസമായിട്ട്. ഇതിനിപ്പോൾ അഥവാ നമ്മൾ പറഞ്ഞില്ലേ ഒരു ചായയുടെ കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് ഒത്തിരി ഉപ്പും പുളി എരിവും ഒന്നും പിടിക്കുകയല്ല, ഒരു സ്റ്റാർട്ടറായിട്ട് എടുക്കാനേ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ ഹോൾ ഫിഷായിട്ട് വേണ്ട, അതല്ല കുഞ്ഞു കുഞ്ഞു ക്യൂബ്സായിട്ട് ഉണ്ടാക്കുവാന്നേലും കുറച്ചുകൂടെ ടേസ്റ്റ് വരുവേ, അത് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലർക്ക് ഇങ്ങനെ മീൻ ഇങ്ങനെ തന്നെ മുറിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു കുറ്റമായിട്ട് പറയും. തന്നെ മീൻ ഇങ്ങനെ ഇരിക്കുന്നത് അങ്ങനെ ഇരിക്കുന്നത്, പിന്നെ നമ്മൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അതിലൊക്കെ ഭേദം, നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ആകൃതിയിൽ അവർക്ക് കഴിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തേച്ചാൽ മതി. ഇന്ന് ആനീസ് കിച്ചണിൽ ഈ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ കഴിക്കാൻ വരുന്ന ആരാന്നറിയാവോ? സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ എനിക്ക് പേടിയാ. എന്നാന്നറിയോ, ഞാൻ ചെയ്യുന്ന ഈ ഒരു അവതരണമൊക്കെ കറക്റ്റാണോ തെറ്റാണോ എന്നൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് പാനലിൽ ഇരുത്തു വന്നതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു തന്നിരിക്കും. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഇരുത്തുകയല്ല. ഈ പറഞ്ഞ പോലെ ചെറ്റും ശരിയും ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വിളിച്ചേച്ച് ആരാ എന്താ എങ്ങനെയാ ഇനി കറക്ഷൻസ് വല്ലതും ചെയ്യണോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ചേ പറ്റുള്ളൂ. അതുമാത്രമല്ല, ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഫാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. ഇന്ന് എൻ്റെ ആനീസ് കിച്ചണിൽ വരുന്നു എന്നുള്ളത് ഞാൻ എൻ്റെ നെയ്ബേഴ്സിനോട് പറഞ്ഞപ്പോൾ പോലും ഈ പറഞ്ഞ പോലെ പിള്ളേരൊക്കെ തുള്ളി തുള്ളൽ കണ്ട അത്ര ഫാനാണോ എന്ന് ഞാൻ വിചാരിച്ചേ. പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്, ചേച്ചിയുടെ ഒരു ആനീസ് കിച്ചണിൽ വരുമ്പോൾ ഈ പറഞ്ഞ പുള്ളിക്കാരൻ്റെ വിശേഷങ്ങളും എല്ലാം നമുക്ക് കേൾക്കാമല്ലോ. ഇന്ന് ആരും ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നതെന്നല്ലേ, ഇന്ന് വേറെ ആരുമല്ല വരാൻ പോകുന്നത്, ഗോവിന്ദ് പത്മസൂര്യ ആണ് ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. ഒരു അവതാരകൻ, ഒരു അവതാരികയെ, എന്താണ് അവസ്ഥ എന്ന് ആലോചിക്കുക, തെറ്റോ ശരിയോ ഒന്നും അറിയാൻ മേല. ഗോവിന്ദ് അതെ, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിലേ ജിപ്പി ജഡ്ജ് ആണെന്ന് വിചാരിച്ച എന്നെ എടുക്കും, എന്നെ പറ്റി എന്നാ കുറ്റം പറയും. ഞാൻ അങ്ങനെ കുറ്റം പറയാറില്ലല്ലോ. പിന്നെ പ്രോത്സാഹിപ്പിക്കാറ്, അല്ല പ്രോത്സാഹനവും ഉണ്ടാവാറുണ്ട് രണ്ടാമത്. അത് അങ്ങനെ വെറുതെ നമ്മൾ ഒരാളെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഒരാളെ കുറിച്ച് എന്താ കുറ്റം പറയാ. എന്നാലും ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ തന്റെ മുന്നേ ഇരിക്കാൻ എനിക്ക് പേടിയുണ്ടല്ലോ. എന്നാ നല്ലൊരു ആങ്കർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ബിക്കോസ് അതുകൊണ്ടാണു ജി പി ഇപ്പൊ എല്ലാവരുടെയും മനസ്സിനകത്ത് കേറിയേ. അമ്മമാരെന്നില്ല, അച്ഛന്മാരെന്നില്ല, ജനറേഷൻസ് ഇല്ല. എത്ര പെട്ടെന്നാന്നറിയോ എല്ലാ പ്രേക്ഷകരെയും ഇങ്ങനെ കുഞ്ഞു പിള്ളേരുൾപ്പെടെ ജി പിയുടെ കയ്യിലായിപ്പോ ഒറ്റ കണ്ടീഷൻ ആ രഹസ്യം ഇന്ന് ഇവിടെ വെളിപ്പെടുത്തി. അല്ലാതെ ഈ ആനിസേഷനിൽ പോവെന്ന് വിചാരിക്കണ്ടേ. ആ ട്രിക്സ് അല്ല, ആ ട്രിക്സ് അല്ല. ചേച്ചിയുടെ ഈ റെസിപ്പി മാജിക്കും ട്രിക്സും പറയുന്നതിന്റെ കൂട്ടത്തില് ഞാൻ എന്റെ റെസിപ്പിയും മാജിക്കും
അതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് മാജിക് ഒന്നും ഇല്ല. ചേച്ചി അതേ മാജിക് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്ന ചേച്ചി. ഇത് ചേച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നില്ലേ ഈ ഓരോ പ്രോസസ്സും? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ഓരോ എപ്പിസോഡിലും ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുമ്പോ ചേച്ചി സെലിബ്രിറ്റീസിന്റെ അടുത്ത് വന്ന് ചാറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രകാശം ഈ സാധനം ചെയ്യുമ്പോഴാണ്. അത് തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അത് എൻജോയ് ചെയ്യുന്നു. ബേസിക്കലി ആങ്കറിങ് ചെയ്യാം എന്നുള്ളത് ഒരു ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻ ഒന്നും ആയിരുന്നില്ല. അല്ലെങ്കിൽ ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു പ്രോസസ് ആണെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചത് 10th class വരെ പട്ടാമ്പിയാണ്. എൻ്റെ വീട് എൻ്റെ രാജ്യം പട്ടാമ്പിയാണല്ലോ. അപ്പോൾ 10th class വരെ പട്ടാമ്പി MES പഠിച്ചത്. +1 +2 കോയമ്പത്തൂർ ചിന്മയ ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്. ഡിഗ്രി ചെയ്ത് മംഗലാപുരത്താണ്, സെയിൻറ് അലൂഷ്യസ് കോളേജിലാണ്. MBA ചെയ്തത് ബാംഗ്ലൂരും ബോംബെയും കൂടിയിട്ടാണ്. MBA ഇൻ മീഡിയ എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ മണിപ്പാലിൻ്റെ MBA ആയിരുന്നു, ബാംഗ്ലൂരിലെ ഒരു കൊല്ലം, പിന്നെ ഫിലിം സിറ്റി ബോംബെയിൽ സുഭാഷ് ഗൈഡ് വിസ്ലിംഗ് കോച്ച് ഇന്റർനാഷണലിൽ ഒരു കൊല്ലം. അപ്പൊ ഇങ്ങനെ ഓടി നടന്നുള്ള പഠിത്തം എവിടെയൊക്കെ കൃത്യമായിട്ട് ഉണ്ട്. അവിടെ തന്നെയാണ് ഇപ്പോഴും തിരിച്ചു വരുന്നത്. അവിടെ തന്നെ വരാല്ലോ, പിന്നെ പതുക്കെ റൂട്ട് വരയ്ക്കാം. അത്യാവശ്യമുണ്ട്. കോയമ്പത്തൂര് തമിഴ്നാട് പഠിച്ചിട്ടുണ്ട്, കർണാടകത്തിൽ പഠിച്ചിട്ടുണ്ട്, ബോംബെ പഠിച്ചിട്ടുണ്ട്. ഭാഷയൊന്നുമില്ല, ഒറ്റ ഭാഷയുള്ളൂ എനിക്ക്. സ്നേഹത്തിന്റെ ഒരു ഭാഷ വെച്ചാണ് ഇവിടെ ഒക്കെ പഠിച്ചത്. അല്ല അത് കുഴപ്പമില്ല. സി ഞാൻ മലയാളം, അല്ല മലയാളം കേരളത്തിലാവുമ്പോ പിന്നെ കുഴപ്പമില്ല, ഇംഗ്ലീഷ് സ്ട്രോങ് ആയി. അതെനിക്ക് തോന്നുന്നത് കോയമ്പത്തൂർ പോയപ്പോ തന്നെ അവിടെ തമിഴിനെക്കാട്ടിലും അതൊരു ഇന്റർനാഷണൽ സ്കൂൾ ആയതുകൊണ്ട് ഒരു 10-17 ഇന്റർനാഷണൽ സ്കൂളായിരുന്നു. ഒരു 10-17 കൺട്രീസ് തന്നെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. CBSE മാത്രമല്ല, ഇന്റർനാഷണൽ സിലബസ് ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ ബക്കലറേറ്റ് എന്ന് പറഞ്ഞിട്ട് IB സിലബസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ജനീവ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് വരും ഇത് പഠിക്കാൻ. അപ്പൊ UK നിന്നൊക്കെ നമുക്ക് പിള്ളേരുണ്ടായിരുന്നു. ബേസിക് ഇംഗ്ലീഷ് ആയിരുന്നു. പിന്നെ NRI ആയിട്ടുള്ള, ഇപ്പം ഇന്ത്യൻ ഭാഷ അറിയാത്ത, ഇവിടെ ജനിച്ചു വളരാത്ത എന്നാ NRIs ആയിട്ടുള്ള പിള്ളേര് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ അങ്ങനത്തെ ആക്സെന്റും കാര്യങ്ങളായിരുന്നു. പിന്നെ നോർത്ത് ഇന്ത്യൻസ് കുറെ ഉണ്ടായിരുന്നു. അപ്പൊ ഇംഗ്ലീഷ് വെച്ച് അങ്ങോട്ട് മാനേജ് ചെയ്തു. പിന്നെ ഈ ഇംഗ്ലീഷ് സ്ട്രോങ് ആയതുകൊണ്ട് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും മറ്റു ഭാഷ അധികം പഠിക്കേണ്ടി വരാറില്ല. കുറച്ചൊക്കെ കന്നഡയൊക്കെ സ്വല്പ സ്വല്പം മാത്രം കുത്തു. അതിന് മുമ്പ് എനിക്ക് ജി പി എടുത്തൊരു കാര്യം പറയാനാ പറയോ, ഞാൻ ആനീസ് കിഷൻ ഷൂട്ടാന്ന് പറഞ്ഞു. അന്നേരം ഉണ്ടല്ലോ പിള്ളേരെല്ലാം, ഈ അയൽക്കത്തെ പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാന്ന് വെച്ചാ അവരെല്ലാം എന്നെ എപ്പോഴും വന്ന് വാർത്താനം പറയും ഒക്കെ ചെയ്യും. ജീപ്പിനെ ഇഷ്ടമാണെന്ന് പറയുന്നുള്ള ചിരിയാണോ വന്നേ? അല്ല, എല്ലാ കൊച്ചുങ്ങൾക്ക് ഒരു ഹലോ പറയണം. കാര്യം കൊച്ചുങ്ങളൊന്നല്ല, അയ്യോടാന്ന് പറയാം. കോളേജ് സ്റ്റുഡൻസ് ആണ് അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. അയ്യേ, കൊച്ചുങ്ങളോട് ഹായോ ഹലോ നമസ്തേയോ എന്തെങ്കിലും ഒരു സ്നേഹാന്വേഷണം പറഞ്ഞു. പിള്ളേരെന്നെ വീട്ടിൽ കയറ്റിയല്ല. രണ്ടുപേരും പേര് പേരൊന്നുമില്ല, കുറെ പിള്ളേരുണ്ട്. എല്ലാ കൊച്ചുങ്ങളും, എല്ലാ കൊച്ചുങ്ങളും. അപ്പൊ ആനി ചേച്ചി ഇവിടെ വന്നിട്ട് ഇന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ചെയ്യാണെന്ന് ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് എനിക്ക് അന്വേഷണം അറിയിച്ച എല്ലാവരുടെ അടുത്തും എന്റെ സ്പെഷ്യൽ അന്വേഷണം തകർന്നു തരുമ്പണായില്ലേ, നിനക്കേ ഞാൻ പിടിച്ചേക്കുന്നു. അതെ അതെ അതെ. ശരിക്കും ഈ മീഡിയയിലേക്ക് വരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കോളേജ് ഡേയ്സ് ഒക്കെ ചെയ്തത്. എനിക്ക് ഓഡിയൻസുമായിട്ടുള്ള ഒരു കണക്ട് കുട്ടിക്കാലം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. മീഡിയയിലേക്ക് വരണം അല്ലെങ്കിൽ ഒരു ആങ്കർ ആവണം എന്നുള്ളതൊന്നും ഒരിക്കലും എന്റെ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ചെറിയ കുട്ടിയാകുമ്പോൾ മുതലേ സ്റ്റേജിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇന്ന പ്രോഗ്രാം എന്നില്ല, ഇപ്പൊ എനിക്ക് ഒരു ഇന്ന ഐറ്റം അങ്ങനെയുള്ള ഒരു വ്യക്തി ഒന്നും വരുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് ഞാൻ എന്നും സ്റ്റേജിൽ കയറുമായിരുന്നു. ഓഡിയൻസ് സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ സ്റ്റേജ് ഫ്രൈറ്റിനെ മറികടന്ന് ഈ ആൾക്കാരുടെ കയ്യടിയും ഒരു സന്തോഷം കിട്ടുമ്പോഴുള്ള ഹാപ്പിനെസ് ഇല്ല. അത് സ്റ്റേജ് ഫ്രൈറ്റിനേക്കാൾ കൂടുതൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നു. സ്റ്റേജ് ഫ്രൈറ്റ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. എനിക്ക് ഞാൻ തമാശ പറയില്ല, അല്ല ഞാൻ തമാശ പറയില്ല. എനിക്ക് ഇപ്പോഴും പുതിയ പ്രൊജക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ പുതിയൊരു ഷോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, പുതിയ സിനിമ ചെയ്യുമ്പോൾ, ഈവൻ ഒരു ഒരു സ്റ്റേജിൽ കയറി ആദ്യമായിട്ട് കാണുന്ന കുറേ ഓഡിയൻസിന് ഓഡിയൻസിന് ഇവിടെ കയറി വരുമ്പോൾ വരെ ഒരു സ്റ്റേജ് ഫ്രൈറ്റ് ഒരു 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 സ്റ്റാർട്ടിങ് ഉണ്ട്. അതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് എന്നെ വാമപ്പ് ചെയ്യുന്നത്. ബേസിക്കലി ഇത്രയേ ഉള്ളൂ. സ്റ്റേജ് ഫിയറിനേക്കാളും എല്ലാത്തിനേക്കാൾ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ എന്റെ ഇന്റൻസിറ്റി കൂടുതലാണ് എനിക്ക് ഓഡിയൻസിൽ നിന്ന് വരുന്ന റെസ്പോൺസ്, അവരായിട്ടുള്ള ഇന്ററാക്ഷൻ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പേടിയേക്കാൾ കൂടുതലാണ് എന്റെ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് അത് മറികടക്കുന്നു. അതായത് അത് ഇല്ലാഞ്ഞിട്ടല്ല, ബേസിക്കലി എപ്പോഴും അതാ ഞാൻ ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്. വളരെ ജെനുവിൻ ആയിരുന്നു. ഇതിപ്പം
പല സമയങ്ങളിലും ഒരു പ്രഷറും ഇല്ലാതെ മീൻസ് ആളുകൾ ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ച് ചെയ്യുന്നൊന്നുമല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. സത്യം ചോദിക്കട്ടെ, ഇത്രയും പെമ്പിളാർ ഇഷ്ടപ്പെടാൻ എന്താ ചെയ്യുന്നത്? എന്താന്നറിയില്ല. ശരിക്കും എണ്ണ ഫാൻസ് ആ മോനെ. അത് കുഞ്ഞു പിള്ളേർക്കും പെൺകുട്ടികളാണ് ജി പി വരണോന്ന് പറഞ്ഞപ്പോഴേ എന്നാ തുള്ളലാ തുള്ളിയെ. അയ്യോ, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ മിക്കവാറും ഇതൊക്കെ ഈ കിച്ചണൊന്നും കാണുകയല്ലായിരുന്നു. അത്ര ഇഷ്ടമാണ് മോനെ അല്ലേ ആ ടച്ചൂടെ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. സി, അത് കഴിഞ്ഞിട്ട് മോൻ ആൽബത്തിൽ അഭിനയിച്ചു, അത് കഴിഞ്ഞ് മോൻ ഫിലിമില് ചെയ്തു. ആൽബത്തിൽ ആണ് ഫസ്റ്റ് വന്നത്. ഫസ്റ്റ് ബിഫോർ ആങ്കറിംഗ്. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കോളേജ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് മീഡിയ ആയിട്ട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാനൊരു ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാൻ നോക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ മുമ്പ്. അപ്പൊ ഇപ്പൊ ഉള്ള പോലെ അന്ന് യൂട്യൂബിൽ ഷോർട്ട് ഫിലിംസ് ഒന്നും അത്ര പോപ്പുലർ അല്ല, അല്ലെങ്കിൽ യൂട്യൂബിൽ 10 മിനിറ്റ്സിൽ കൂടുതൽ ഡ്യൂറേഷനിലെ വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ടൈമാണ്. അപ്പൊ ഞങ്ങൾക്ക് റെഫറൻസ് ഒന്നുമില്ല, ഞാൻ ജീവിതത്തിൽ ഒരു ഷൂട്ട് പോലും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറെ ബുക്ക്സ് എടുത്തു, എങ്ങനെയാ ഷോർട്ട് ഫിലിം ഉണ്ടാക്കുക എന്നുള്ളത് വായിച്ചു പഠിച്ചു. എനിക്ക് ഈ ചെറിയൊരു ഹാൻഡിക്യാം അന്ന് കിട്ടി. ആ ഹാൻഡിക്യാം വെച്ചിട്ട് ഞങ്ങൾ തന്നെ ഡയറക്ഷൻ ചെയ്യുന്നു, ഞങ്ങൾ തന്നെ അഭിനയിക്കുന്നു, ഞങ്ങൾ തന്നെ സിനിമാറ്റോഗ്രാഫി ചെയ്യുന്നു, ഞങ്ങൾ ഒരു 5-6 ആൾക്കാർ മാറി മാറിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ ഷോർട്ട് ഫിലിം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺസ് നമ്മുടെ ലൈഫിലുണ്ടാക്കിയ വ്യത്യാസത്തെ കുറിച്ച്. എന്ന് വെച്ചാൽ മൊബൈൽ ആ സമയത്ത് എത്തിയിട്ടേ ഉള്ളൂ. ഇത് ഞാൻ പറയുന്നത് 2008 കാര്യമാണ്, 2007 2008, 10 കൊല്ലം മുമ്പ്. അതിലും ആ സമയത്ത് ഷോർട്ട് ഫിലിം എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിന്റെ ടെക്നിക്കാലിറ്റീസ് എന്താ, മൊബൈൽ ഫോൺസ് ജസ്റ്റ് എത്തിയിട്ട് വാട്സാപ്പ് ഒന്നും ഇല്ല, ഈ SMS കാരണം നമ്മൾ എങ്ങനെ മൊബൈലിൽ കുടുങ്ങിപ്പോയി എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്തത്. ഈ സാധനം നമ്മളെ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന ഷോർട്ട് ഫിലിമിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഷോർട്ട് ഫിലിം അവാർഡ് കിട്ടി. ഇത് നമ്മുടെ സുഹൃത്ത് കാണാനിടയായി, നമ്മൾ തന്നെ ഈ മ്യൂസിക് ആൽബത്തിലേക്ക് സജസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഫസ്റ്റ് ക്യാമറയുടെ മുമ്പിൽ ഒരു പ്രോപ്പർ ടെലിവിഷനിൽ ആദ്യമായിട്ട് വരുന്നത് ഈ മ്യൂസിക് ആൽബത്തിലാണ്. 1-2 എണ്ണം മ്യൂസിക് ആൽബം ചെയ്തു. ആ മ്യൂസിക് ആൽബം കണ്ടിട്ടാണ് ആദ്യത്തെ സിനിമ അടയാളങ്ങളിലേക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. നല്ല റിസപ്ഷൻ ആയിരുന്നു, കാരണം ഞാൻ ആൽബം ചെയ്ത് കഴിഞ്ഞിട്ട് ആ സമയത്ത് സുന്ദരിയവ പോലെയുള്ള ആൽബങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിട്ടിരിക്കുന്ന സമയത്ത് എനിക്കുണ്ടായ ഗുണം എന്റെ ആൽബം സോങ്ങിനേക്കാൾ കൂടുതൽ എന്റെ വിഷ്വൽ ആൾക്കാരിലേക്ക് എത്തി. അപ്പം കൊച്ചിയിലൊക്കെ വരുമ്പോ ഞാൻ ആദ്യമായിട്ട് ആ എക്സ്പീരിയൻസ് അപ്പോഴായിരുന്നു. എറണാകുളത്ത് വരുമ്പോഴാട്ടോ അധികം ആൾക്കാരും കാണും, വേറെ എവിടെ നിന്നും അങ്ങനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. മ്യൂസിക് ആൽബം ചെയ്തപ്പോ തന്നെ എറണാകുളത്തൊക്കെ വരുമ്പോ ഈ മ്യൂസിക് ആൽബത്തിൽ ആളല്ലേ എന്ന് ചോദിച്ചു തുടങ്ങി. പേരറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ എനിക്ക് ഭയങ്കര രസമായി തോന്നി. പിന്നെ സിനിമ ചെയ്തു, IG ചെയ്തു, ഡാഡി കൂളൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴും എനിക്ക് തോന്നുന്നു ജനങ്ങളിലേക്ക് ഞാൻ എത്തേണ്ട ആൾക്കാർ ഇങ്ങനെ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കും, എന്റെ പേരൊന്നും അറിഞ്ഞിരുന്നില്ല. അവതാരകനായി ശേഷം എന്റെ പേര് മാത്രല്ല, ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് എന്നെക്കാൾ നന്നായിട്ട് അതാണ് അതിലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത്. പിന്നെ അതിനുശേഷം ചെയ്യുന്ന ഇപ്പൊ പ്രേതം സിനിമയാണെങ്കിലും ഒക്കെ പിന്നെ ആളുകൾ നമ്മൾ ചെയ്യുന്നതൊക്കെ. സി, ഞാൻ മോൻ ചെയ്ത ഒരു പടം IG-യിലെ, അതിനകത്ത് ക്യാരക്ടേഴ്സ് നല്ല രസമാട്ടോ. ഈ പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര പാവമായിട്ട് ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് ഇതുപോലൊരു കൊച്ചു ലോകത്ത് എവിടെ ഇല്ല എന്നുള്ള ലാസ്റ്റ് ആണോ ഫസ്റ്റ് ആണോ ഒറിജിനൽ ആ ഒരു ക്യാരക്ടർ നല്ലോണം ചേഞ്ച് വരുത്തിയതും ആ ഒരു അഭിനയം ഒക്കെ. അത് എന്റെ 2-ാമത്തെ ഫിലിമാണ്, ഫസ്റ്റ് ഫിലിം കഴിഞ്ഞ് സെക്കൻഡ് ഫിലിമാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി അത് എനിക്ക് കുറെ പേര് നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഞാൻ പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് അത് മീൻസ് കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരുപാട് ഈ ചേച്ചി പറഞ്ഞ സ്റ്റേജ് ഫിയർ ഇല്ലേ, അത് വെച്ച് ചെയ്ത ഒരു സിനിമയാണ് IG. എന്ന് വെച്ചാൽ അടയാളങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അഭിനയം നല്ല മെനക്കെട്ട പരിപാടിയാണ്. അടയാളങ്ങൾ ചെയ്യുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അടയാളങ്ങൾ ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര കൂളായിരുന്നു. ഞാൻ വന്നു അഭിനയിച്ചൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഞാൻ വിചാരിക്കുന്ന പോലെ ഫ്രണ്ട്സിന്റെ അടുത്ത് വളവള കഥ പറയുന്ന പോലെ അല്ല അഭിനയം എന്ന് പറയുന്നത്. അതിനൊരു എഫേർട്ട് ഉണ്ട്, അതിനകത്തൊരു ഒരു എലമെന്റ് ഓഫ് പ്രിപ്പറേഷൻ ഉണ്ട്, നമ്മളുടെ കുറെ തിങ്കിങ് പോകുന്നുണ്ട്. കഥ പറയുമ്പോൾ ഇതൊക്കെ എനിക്ക് നാച്ചുറലായിട്ട് വരും. ഇപ്പൊ ഞാനൊരു ഇൻസിഡന്റ് പറയുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ, സംസാരപ്രിയനാണ്, അപ്പോൾ സംസാരിക്കുമ്പോൾ കഥ പറയുമ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് വരും. അഭിനയിക്കുമ്പോൾ ഇതെനിക്ക് എഫേർട്ട് ഇടണം എന്ന് മനസ്സിലായി. IG-യിൽ പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, IG-യിൽ പോയപ്പോഴാണ് ഞാൻ വലിയൊരു സെറ്റ് കാണുന്നത്. കാരണം സുരേഷ് ചേട്ടനെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ സെറ്റിലേക്ക് കയറി ചെന്നപ്പോഴാണ് ഈ ഷൂട്ട് കാണാൻ ഇത്രയും ആൾക്കാർ വരും എന്ന് മനസ്സിലായത്. കാരണം IG ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഷൂട്ടൊന്നും അങ്ങനെ തിരക്കും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കൂളായി ചെയ്തു തീർന്ന. IG-യിൽ ഇവരെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. പക്ഷെ എനിക്ക് ക്രൂവിന്റെ മുമ്പിൽ തന്നെ അഭിനയിക്കാൻ ബുദ്ധിമുട്ട് വന്നിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ ഉണ്ണികൃഷ്ണൻ സാറ് കൃത്യമായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ കൂടെ, അവരും വിചാരിച്ചു ഞാനെന്തോ ഭയങ്കര ആക്ടറാണ്. കാരണം ഫസ്റ്റ് ഫിലിം തന്നെ ഇത്രയും സ്റ്റേറ്റ് അവാർഡ് രീതിയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ
അവര് വിചാരിച്ചു ഞാനെന്തോ സ്കൂൾ ഓഫ് ഡ്രാമയാണ്, ഭയങ്കര തിയേറ്റർ തിയേറ്റർ ബോൺ ആക്ടറാണ്, സ്ക്രിപ്റ്റ് ഒക്കെ തന്നിട്ട് പോവും, സ്വയം ഇന്റർപ്രറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട്. എനിക്ക് അവർ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇയാൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ഫീഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഐ ജി ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് ഐ ജി കാണുമ്പോൾ ഐ ഫീൽ ആസ് ആൻ ആക്ടർ ഒരുപാട് അതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായി ചെയ്യുന്നു. അതെല്ലാം ചെയ്യുമ്പോഴും നമുക്ക് തോന്നും, പക്ഷെ ഐ ജി ഒന്നും ഞാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈവൻ ആ സമയത്ത് എന്റെ പൊട്ടൻഷ്യൽ പോലും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പ്രേതമൊക്കെ എത്തുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേർ ഇസ് നത്തിങ് മച്ച്. ഒരുപാട് പ്രിപ്പറേഷൻ വേണ്ട ഒരു സാധനം എന്നല്ല, കൂടുതൽ ജി പിയുടെ ഒരു ട്രെയ്റ്റ്സ് കൊണ്ടുവന്നാൽ മാത്രം മതി. അതിനകത്തൊക്കെ ഷറഫും അജു ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഫീൽ ചെയ്യിപ്പിച്ചാൽ മാത്രം മതി. അപ്പൊ അതൊക്കെ വളരെ പീസ് ഓഫ് കേക്ക് ആയിരുന്നു. അതാ ഞാനൊരു കാര്യം ചോദിക്കാം, ആങ്കറിംഗ് വന്നു, ആക്ടിംഗും വന്നു, യു ആർ ഗോയിങ് ടു ഗെറ്റ് ദ സെയിം റെമ്യൂണറേഷൻ, രണ്ടിനും ഒറ്റുപോലെ പൈസ തരാൻ പോവാ. അപ്പം ആങ്കറിംഗ് ഒരു വലിയ മീഡിയ ആണ്, ക്യാരക്ടർ വൈസ് വലിയൊരു കമ്പനിയാണ്, ചാലഞ്ചിങ് റോളാണ്. വിച്ച് വൺ വിൽ യു ചൂസ്? വളരെ സിമ്പിൾ ആയി പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്, അല്ല സിമ്പിൾ ആയിട്ട് എനിക്ക് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, സിമ്പിൾ അല്ല. ഞാൻ എൻ്റെ അടുത്ത് വളരെ സിമ്പിളായിട്ട് ആങ്കറിംഗ് ആണോ ആക്ടിംഗ് ആണോ ഇഷ്ടം എന്നുള്ള ചോദ്യത്തിന് ഞാൻ എപ്പോഴും പറയാറുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ കൂടുതൽ കൈയടി അതാണ് എനിക്ക് താല്പര്യം എന്നാണ് പറയാറ്. പക്ഷെ പ്രാക്ടിക്കൽ ആയിട്ട് ശരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഞാൻ ആക്ടിംഗ് ആണ് എടുക്കുക. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു ഏരിയ, അതാണ് എനിക്കിപ്പോൾ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഏരിയ. ആങ്കറിംഗ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്, പക്ഷേ ഐ കൻ ഡു ഇറ്റ്, ഐ ഹാവ് എക്സ്പീരിയൻസ്ഡ് ദാറ്റ്. അപ്പം എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ എണ്ണം ചെയ്തു, ആൻഡ് ഐ സ്റ്റിൽ ലവ് ഡൂയിങ് ഇറ്റ്. ഞാൻ മരണം വരെ ഒരു പക്ഷേ ഒരു കുറേ ആങ്കറിംഗ്, ഞാൻ ഇഷ്ടമുള്ള ഒരു ഷോ ആങ്കർ ചെയ്തിരുന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇരുന്ന് പോകും. ഞാൻ എൻ്റെ പ്രായമൊന്നും പോലും ചിലപ്പോൾ ഞാൻ അറിയില്ല. സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ്, പക്ഷെ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ അധികം പറ്റിയിട്ടില്ല. രണ്ട്, എനിക്ക് ആ എക്സ്പീരിയൻസ് ഇനി കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവിടെ എനിക്ക് ഗ്രോത്ത് ഇനിയും ഒരുപാട്, ആങ്കറിംഗ് ഞാൻ എല്ലാം ആയി എന്നല്ല പറയുന്നത്, പക്ഷെ ആങ്കറിംഗിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും ഇനി ഗ്രോ ചെയ്യുക. സിനിമയിൽ ഗ്രോത്ത് കുറച്ചും കൂടെ ബിഗർ ആയിരിക്കും കിട്ടുമ്പോൾ, കാരണം എന്റെ സ്പേസ് ഓഫ് ഗ്രോത്ത് അതിനകത്താണ്. ആൻഡ് ദാറ്റ് ഇസ് വാട്ട് ഐ എം ലുക്കിംഗ് അറ്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷൻ, ഒരേ സമയത്ത് ഒരേ ഓപ്ഷൻ, ഒരേ റെമ്യൂണറേഷൻ, ഒരേ സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു സംശയമില്ല ഞാൻ സിനിമയാണ് എടുക്കുക. അപ്പം ആങ്കറിംഗിന് ഇച്ചിരി കൂടെ കാശ് കൂട്ടിയാലോ, അപ്പോഴും ഞാൻ സിനിമ എടുക്കുക. കാരണം ദാറ്റ് ഇസ് നോട്ട് മൈ പ്രയോറിറ്റി. കാരണം പൈസയായിരുന്നു പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ സജീവമായിട്ട് തന്നെ ടെലിവിഷനിൽ കാണുമായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത്, ഇടയ്ക്കൊരു ഷോ വരും, പിന്നെ ജി പി എ കാണില്ല, പിന്നൊരു സംഭവം വരും, അത് സ്വയം എടുക്കുന്ന ബ്രേക്കുകളാണ്. എന്ന് വെച്ചാൽ എനിക്കിപ്പം ഒരു സിനിമ ബാക്ക് ടു ബാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറ്റില്ല, കാരണം എനിക്ക് വരുന്ന സിനിമ ഓഫേഴ്സ് വളരെ കുറവാണ്. എനിക്ക് എല്ലാ ദിവസവും ആങ്കറിംഗ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ ചെയ്യാൻ പറ്റും, കാരണം എനിക്ക് അത്രയധികം ടെലിവിഷൻ ഓഫേഴ്സ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ അതിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നു. ശരിക്കും പോലെ ഇപ്പൊ ടെലിവിഷനിൽ ആങ്കർ ചെയ്തതിന്റെ പേരിൽ ഇഷ്ടംപോലെ ഓഫേഴ്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അറ്റ് ദ സെയിം ടൈം മോന് ഫസ്റ്റ് മൂവി ചെയ്തപ്പോഴും ഐ ജിയുടെ ക്യാരക്ടർ ചെയ്തപ്പോഴും ഒക്കെ അവാർഡ്സ് എല്ലാം കിട്ടി, അടയാളത്തിൽ അവാർഡ്സ് കിട്ടി. അപ്പം ഈ പറഞ്ഞ പോലെ ഈ നമുക്ക് ബാക്കി സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് കുറയുന്നുണ്ടോ? അങ്ങനെയല്ല. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് സിനിമ ഞാൻ ചെയ്തിരുന്നത് അടയാളങ്ങൾ ചെയ്തു, ഐ ജി ചെയ്തു, ഡാഡി കൂൾ ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടു കൊല്ലം ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ പോയി MBA ബോംബെയിൽ ചെയ്ത്. അപ്പൊ സിനിമയില് അത്യാവശ്യം ഇൻഡസ്ട്രിയിൽ ഞാൻ ആളുകൾ അറിഞ്ഞ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ സത്യൻ എന്തിക്കാട് സാറും റോഷൻ ആൻഡ്രോസ് പ്രൊഫസറും ഒക്കെ പോലെയുള്ള അവര് ആ സമയത്ത് എന്നെ വിളിച്ച് നമുക്കൊരു സിനിമ ചെയ്യാം എന്ന് ഇങ്ങോട്ട് വിളിച്ച് പറയുന്ന ഒരു സമയത്ത് ഞാൻ എനിക്ക് അറ്റൻഡൻസ് ഇല്ല, ഞാൻ ബോംബെയിൽ റെഗുലർ MBA ചെയ്യാം എന്ന് പറയുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ പലപ്പോഴും ചിലപ്പം എനിക്ക് അവരെ പഴയ പോലെ അപ്രോച്ച് പോലും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, മനസ്സിലായില്ലേ? അവര് എനിക്ക് ഇങ്ങോട്ട് കോൾ വന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. മീൻസ് നമുക്ക് ഒരു പ്രൊജക്ട് ചെയ്യണം, ഇന്ന ഇന്ന പ്രൊജക്ട് ആണ്, മോൻ അടുത്ത ആഴ്ച ഒന്ന് എന്നെ വന്ന് കാണണം എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഞാൻ ഇവിടെ ബോംബെയിൽ എനിക്ക് അറ്റൻഡൻസ് വളരെ സ്ട്രിക്റ്റ് ആണ് എന്ന് പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അപ്പൊ ആ ടൂ മന്ത്സ് ബ്രേക്ക് കഴിഞ്ഞ് ടൂ ഇയേഴ്സ് ബ്രേക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് സിനിമ പിന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഇത്രയും വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിച്ചിരുന്ന ഒരു സംഭവം മാറിപ്പോയിട്ട് എന്നെ ഒരാളും വിളിക്കുന്നില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ ഞാൻ മറന്നുപോയി, എന്നെ ഇൻഡസ്ട്രിയിൽ എല്ലാവരും മറന്നുപോയി. ജനങ്ങളിലേക്ക് എപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ട് ആ ഡിഫറൻസ് എനിക്ക് അറിയണമായിരുന്നില്ല. ഞാൻ ഐ ജി ഡാഡി കൂൾ സിനിമകൾ ചെയ്യുമായിരുന്നെങ്കിലും അതിനകത്തുള്ള അപ്പിയറൻസ് ഭയങ്കര വ്യത്യാസമായതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ എന്നെ ആൾക്കാർ അറിഞ്ഞിരുന്നില്ല. ഞാനിപ്പോൾ ഒരു പച്ചക്കറികടയിൽ സുഖമായിട്ട് മറ്റേ ഉരുളക്കിഴങ്ങുള്ളി വാങ്ങാൻ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത് മാറ്റം വന്നത് ഞാൻ എൻ്റെ റിയാലിറ്റി ഷോസും ടെലിവിഷനും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്. കാരണം മറ്റേത് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ നോക്കിയിട്ട് ഇയാൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് ഞാൻ എവിടെ ഇറങ്ങുമ്പോഴും എൻ്റെ പുതിയ വിശേഷങ്ങൾ അവരെ എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയപ്പോഴാണ്
ഇപ്പൊ അമ്മ എന്തായാലും ഉരുളക്കിഴങ്ങ് ഉള്ളി വാങ്ങാൻ വേണ്ടിട്ട് കടയ്ക്ക് വിടാറില്ല. അതാണ് മെയിൻ ലൈഫിലുള്ള മെയിൻ പ്രോഗ്രസ് എന്ന് പറയുന്നത്. അതാണ് ഉണ്ടായത് ഒരു അവതാരകനുള്ളൊരു മറ്റേത് സിനിമ ചെയ്തുകൊണ്ട് മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്പോഴും എനിക്ക് ആ ലിസ്റ്റ് കിട്ടുമായിരുന്നു. ഇപ്പൊ ആ ലിസ്റ്റ് അനിയനാണ് പോകുന്നത് എന്നുള്ളൊരു വ്യത്യാസമാണ് ലൈഫിൽ മെയിൻ ആയിട്ട്. അപ്പൊ ഞാനിപ്പോഴും കടയിലൊക്കെ പോവാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ആ ഡിഫറൻസ് ഉണ്ടായത് അതുണ്ടായപ്പോ എനിക്കിപ്പം ഞാൻ ഡാൻസ് ഷോ ചെയ്യുമ്പോൾ അടുപ്പിച്ച് 100 എപ്പിസോഡ് ചെയ്തു. സീസൺ 2 അടുപ്പിച്ച് വീണ്ടും ഒരു 120 എപ്പിസോഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഒരു ക്വിസ് ഷോ ചെയ്തു. അത് കഴിഞ്ഞ് വലിയ ഗ്യാപ്പില്ലാതെ മറ്റേ ഫിലിം അവാർഡ്സ് ചെയ്തു, വീണ്ടും ഇത് ചെയ്തു. ഇങ്ങനെ എനിക്ക് സിനിമ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ സിനിമ ചെയ്യുന്നു, ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്ത സിനിമ ചെയ്യുന്നു, പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്ത്. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് അടുത്ത സിനിമയിലേക്ക് കൊണ്ടുപോകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ അവതാരകൻ എന്നുള്ള രീതിയിൽ ഞാനൊരു 10 എപ്പിസോഡിൽ പഠിച്ച സാധനം അടുത്ത 10 എണ്ണത്തിൽ ഞാൻ വേറെ സാധനമായിട്ട് എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തന്നെ അറിയുന്നത് ഞാൻ എന്നിൽ വരുന്ന മാറ്റത്തെ എനിക്ക് അറിയുന്നുണ്ട്. എനിക്ക് വരുന്ന ഇൻസ്ട്രക്ഷൻസ്, എനിക്ക് വരുന്ന സംഭവങ്ങളെ ഞാൻ രസമായി കളിക്കാൻ തുടങ്ങി. ഇതൊക്കെ വ്യത്യാസമുണ്ട് സിനിമയിൽ. അങ്ങനെ എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയ സാധനം ഈ സിനിമയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗ്യം അധികം ഉണ്ടായിട്ടില്ല. കാരണം ഒരു സെറ്റിൽ നിന്ന് വേറെ സെറ്റിലേക്ക് ജോയിൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഒരു സെറ്റ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അടുത്ത. ഇപ്പൊ പ്രേതം എന്നുള്ള സിനിമ 2016 റിലീസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോ ഞാൻ അടുത്ത സിനിമ ഞാൻ എന്റെ ഒരു വേറൊരു തമിഴ് സിനിമ ചെയ്യുന്ന അത്രയും ഗ്യാപ്പായിട്ടാ മനസ്സിലായില്ലേ. അപ്പം എന്റെ സിനിമാ ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ ഒരു വർഷം ആയിരുന്നു, പക്ഷെ അത് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പ്രേതം ചെയ്തത്. അതാ ഞാൻ പറഞ്ഞത്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എനിക്ക് ചുമ്മാ ഒരു പടം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പം ഞാന് ടെലിവിഷൻ ഷോസ് ആണെങ്കിൽ എനിക്കുള്ള ഭാഗ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിക്ക് ചെയ്യുന്നൊക്കെ വലിയ ബ്രാൻഡഡ് ഷോസ് എനിക്ക് പിക്ക് ചെയ്യാനുള്ള അത്രയും ഓപ്ഷൻസ് വരുന്നുണ്ട്. സിനിമയിൽ എനിക്ക് അത്രയും ഓപ്ഷൻസ് വരുന്നില്ല. എനിക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള വലിയ വലിയ സിനിമകളുടെ ഇപ്പം പ്രേതം പിക്ക് ചെയ്യുമ്പോൾ രഞ്ജിത് ശങ്കർ ജയസൂര്യ കോമ്പിനേഷൻ എപ്പോഴും വിന്നിങ് കോമ്പിനേഷൻ ആണ്. ഷറഫുദ്ദീൻ, അജു, ധർമ്മചേട്ടൻ, പേളി, ഈ കോമ്പിനേഷൻ, ജുംബ ഡാൻസർ, 4 ഹീറോസിൽ ഒരാൾ. സി അതൊരു അതിനകത്ത് എനിക്ക് രണ്ടാമത് ചിന്തിക്കേണ്ടി വന്നില്ല. വേഗം പോയിട്ട് അതങ്ങ് പിക്ക് ചെയ്യാം. 32 അധ്യായം എന്നെ ഹീറോ ആക്കിയിട്ട് ഒരു സബ്ജക്ട്, മീയെ പോലുള്ള ഒരാൾ, ഒരു ആക്ട്രസ്, ടോട്ടാലിറ്റി, അതിനകത്തുള്ള എക്സ്പെരിമെൻറ്റേഷൻസ്, വേഗം പോയി പിക്ക് ചെയ്യാം. പക്ഷേ പിന്നീട് എനിക്ക് വരുമ്പോ ഈ ചില പടങ്ങൾ ഞാൻ തന്നെ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുമോ എന്നുള്ള കൺഫ്യൂഷൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ആ സിനിമ ചെയ്യുക എന്നുള്ളത് എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല. ഐ പ്രിഫർ സിറ്റിംഗ് അറ്റ് ഹോം. അതുകൊണ്ടാണ് ഈ ഗ്യാപ്പ്. നല്ല സിനിമകളുടെ മാത്രം ഇപ്പൊ ലാസ്റ്റ് ഒരു 2-3 ഇയേഴ്സിൽ ചെയ്ത എല്ലാ പ്രൊജക്ടും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സക്സസ്ഫുൾ ആയിരിക്കാം, നോട്ട് സക്സസ്ഫുൾ ആയിരിക്കാം, പക്ഷേ ഞാൻ ചെയ്ത സാധനം ഒരു മോശം സാധനമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടി വന്നില്ല. എന്റെ ഷോസ് ആണെങ്കിൽ എല്ലാ ഷോസും ഞാൻ അഭിമാനത്തോടു കൂടി ഞാൻ പറയും, ഈ ഷോസുകളൊക്കെ ഞാൻ ചെയ്യുന്നത് ഞാൻ പ്രേതം 32 അധ്യായമൊക്കെ ഒരു മിനിമം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത സിനിമകളാണ്. ഇപ്പൊ ഞാനേ പലപ്പോഴും ചേച്ചിയുടെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ചേച്ചി ഇപ്പം രണ്ട് ലൈഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു ആർ എ സൂപ്പർ സ്റ്റാർ ആസ് എൻ ആക്ടർ, അല്ല നമുക്കറിയാം, അത് നോട്ട് ദാറ്റ് മച്ച് എന്ന് പറയണ്ട. ഇപ്പോൾ ഇത് ടെലിവിഷൻ സ്പേസിലേക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കത്തി ജ്വലിച്ച് നിന്ന് എവിടെ പോയാലും ഒരു സെൻസേഷൻ ആയിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു കുടുംബജീവിതത്തിലേക്ക് പോയി, ലൈക്ക് ഒരു വേറൊരു ഡിഫറെൻറ്റ് ലൈഫ്. എന്തായിരുന്നു ആ ഡിഫറൻസ്? എങ്ങനെയായിരുന്നു ലൈക്ക് സഡൻലി? ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഒരു പക്ഷേ ആളുകൾ ഇപ്പം കാണുമ്പോൾ എന്തായാലും ആളുകൾ വരും, സംസാരിക്കും, തിരിച്ചറിയും. പക്ഷേ ഇനോഗ്രേഷൻസോ അല്ലെങ്കിൽ എപ്പോഴും ആളുകളുടെ അടുത്തേക്ക് പോകുന്ന അവസ്ഥയോ ഷൂട്ടിംഗ് സെറ്റുകളോ ഒരുപാട് ഫോട്ടോസ് ഒന്നും എടുക്കാത്തൊരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്? അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ബിക്കോസ് ഒറ്റ ആൻസറേ ഉള്ളൂ, എനിക്ക് മിസ്സസ് ഷാജിക്കുള്ള സമയമതി. അയ്യോ, പിന്നെ നല്ല വിശക്കുണ്ട് ചേച്ചി. അത് അതിന്റെ ഇടയിൽ നന്നോട്ടെ. ആര് പറഞ്ഞിപ്പോ തരുമെന്ന്? ഇപ്പൊ തരില്ലേ? എനിക്കൊരു പാട്ട് തരൂ. ഞാനോ പാട്ട് പാടി തരണം? ഡാൻസ് ചെയ്യും അറിയാം, ഇതിന്റെ മുമ്പിൽ ഇനി ഡാൻസ് ഇവിടെ അതിനുള്ള ഡാൻസ് ഇല്ല, വേണ്ട. എന്റെ അടുക്കളയിൽ ഇനി ഇപ്പൊ ഇതിന്റെ മേളിൽ നിന്ന് ഡാൻസ് ഒക്കെ ചെയ്താൽ എനിക്ക് ഡാൻസ് ചെയ്യാൻ സ്ഥലമൊന്നും വേണ്ട. വേണ്ട, എന്റെ പൊന്നു മോനെ ഡാൻസ് ചെയ്യരുത് അവിടെ. പ്ലീസ്, കാര്യം ഇത് തന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എക്സ്ക്യൂസസ് കാണും. വേണ്ട, അതുമില്ല. ഇപ്പൊ ഞാൻ ആദ്യമേ അതിനൊരു പറഞ്ഞിട്ട് വേണമല്ലോ ചെയ്യാൻ. അതുകൊണ്ട് പ്ലേറ്റ് ഇപ്പൊ നോക്കണ്ട, പാട്ട് പാടിയിട്ട് മോൻ ഭക്ഷണം തരാം. നല്ല കുട്ടിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വീട്ടിൽ പറഞ്ഞതാ. സ്കൂളിലെ കുട്ടികളെ നേഴ്സ് പിള്ളേരെ കരുതുന്നത് കൂട്ടാ. അതെ, വിശന്ന് വരുമ്പോ വയറ് പാട്ട് പാടും ഒരു നാടൻ പ്രയോഗം ഉണ്ട്. അതുപോലെ ഞാൻ ഒരു കാര്യം പറയുന്ന കേക്കൂ, എന്നാന്നോ ഇതിപ്പോ എനിക്ക് വേണ്ടിട്ടല്ല, ജിപിയുടെ ഫാൻസ് വെയിറ്റിംഗ്. വേണ്ടേ,
തീർച്ചയായിട്ടും. അത് എനിക്ക് കുറച്ച് താങ്ക്സ് കിട്ടും ചേച്ചി. എന്നാലും ഞങ്ങൾ ഇങ്ങനെ കുറച്ച് പുകഴ്ത്തി പറയുമായിരിക്കാം. ബേബി ഞാനത് എൻജോയ് ചെയ്തോട്ടെ. ബട്ട് സ്റ്റിൽ എനിക്ക് ആ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. ജി പി ഭയങ്കര രസമാട്ടോ. നല്ല പാട്ടുപാടും. എല്ലാവർക്കും വേണ്ടി അപ്പോൾ ചേച്ചിയുടെ അടുത്ത് അന്വേഷണം പറഞ്ഞ പിള്ളേർക്ക് വേണ്ടിയിട്ടും ജി പിയുടെ ജി പി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ ഞാൻ ഒരു തമിഴ് പാട്ട് പാടാം. ഞാനിപ്പോ ഒരു തമിഴ് സിനിമയൊക്കെ ആയിട്ടാണ് എന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പരിപാടികൾ. അപ്പൊ കുറച്ച് തമിഴ്നാടൻ ഫ്ലേവർ ആണ് തമിഴ് പാട്ട്. എല്ലാവർക്കും പോയിട്ട് ജി പി ആനീസ് കിച്ചണിലെ പാടാൻ പോകുന്നു. അത്രയും ബിൽഡപ്പ് വേണ്ടിയിരുന്നില്ല. ശരി. என்னவளே அடி என்னவளே இந்த நிதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம் அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் கால் அடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். இந்த கழுத்து வரை இன்று காதல் வந்து இரு கண் விழி பிதங்கி நின்றேன். என்னவளே அடி என்னவளே இந்த இதயத்தை தொலைத்து விட்டேன். ഊഞ്ഞാല് പോലെയായിരുന്നു. ഓരോ ആൾക്കാർ വഴിന്ന് പോകുന്നവരും വരുന്നവരൊക്കെ തൊലത്ത് വിട്ടിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരാട്ട് അവിടുന്ന് ഇങ്ങോട്ടൊരാട്ട്. ഇതുവരെ ആരും ലവ് ലെറ്റർ വന്നിട്ടില്ല. ലവ് ലെറ്റേഴ്സ് ഒക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. ആരും തന്നിട്ടില്ല എന്നൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ തരാൻ തോന്നില്ല. അയ്യോ ഞാൻ അങ്ങനെ ചോദിച്ചതല്ല. തമിഴില് ഏത് മൂവിയാ ചെയ്യാൻ പോകുന്നത്? തമിഴില് കീ എന്നാണ് സിനിമയുടെ പേര്. ജീവയാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. ഞാൻ ജീവയുടെ വില്ലനായിട്ടാണ്. ഈ മുഖം വെച്ചിട്ടോ? ഈ മുഖം വെച്ചില്ലേ? ഈ മുഖത്തിൽ ഇനി കാണാത്ത എന്തൊക്കെ മുഖങ്ങൾ. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഹാൻസം ആയിട്ടുള്ള വില്ലനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇത്ര സ്വീറ്റ്നെസ്സോട് കൂടിയിട്ടാണ് ആൾക്കാരെ അയാളെ കൊല്ലറിയോ. അതൊരു രണ്ട് ഹാക്കേഴ്സിന്റെ കഥയാണ്. കമ്പ്യൂട്ടർ ഹാക്കിംഗ് ആണ് അതിന്റെ ത്രെഡ്. ജീവ ഒരു എത്തിക്കൽ ഹാക്കറാണ്, ഞാൻ ഒരു അൺഎത്തിക്കൽ ഹാക്കറാണ്. ഈ രണ്ട് ഹാക്കേഴ്സിന്റെ ഒരു സൈബർ വോർ ആണ് സിനിമ. കുറച്ചൊരു സൊഫിസ്റ്റിക്കേഷൻ ഉള്ള ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു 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 ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു അലമ്പ് കളിക്കുന്ന വില്ലനല്ല. പക്ഷെ ആള് സോഫ്റ്റും അല്ല. അയാള് വളരെ ഹീ ലവ്സ് വാട്ട് ഹി ഡസ്. മറ്റുള്ളവരെ ടോർച്ചർ ചെയ്യുന്നത് ഒരു ഐസ്ക്രീം തിന്നുന്ന പോലെ, ഒരു അതെ ഒരു ഐസ്ക്രീം തിന്നുന്ന പോലെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തി. ഇപ്പൊ ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റേതായ കുറെ പ്രിപ്പറേഷൻസ് ഇല്ലേ? യു ഡു ദാറ്റ് ഹോം വർക്ക്? ഈ സിനിമ ചെയ്യുമ്പോൾ അത് ഒരുപാട് അല്ലെങ്കിൽ ഞാൻ ചെയ്യാറില്ല. അപ്പൊ പ്രേതത്തിനൊക്കെ ഞാൻ എന്ത് പ്രിപ്പയർ ചെയ്യാനാണ്? കാരണം പ്രേതം സിനിമയിലുള്ള ആ സംഭവത്തിന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രിപ്പറേഷൻ ആവശ്യം വേണ്ടി വന്നിരുന്നില്ല. അതിനകത്ത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഞാനൊരു സൂംബ ഇൻസ്ട്രക്ടർ ആണെന്ന് നാട്ടുകാരെ തോന്നിപ്പിക്കണം. അപ്പൊ അത് പറ്റിക്കണം. അപ്പൊ അത് മുഖത്ത് വെച്ചിട്ട് മുഖം കൊണ്ടാണ് ഞാൻ ഡാൻസ് ചെയ്ത് പറ്റിച്ചത്. രണ്ട്, അജുവും ഷറഫുമായിട്ട് ഒരു 7-8 കൊല്ലമായിട്ടുള്ള സൗഹൃദമുണ്ടെന്ന് തോന്നിക്കണം. ഞാൻ അജുവിനെയും ഷറഫിനെ ആ സെറ്റിലാണ് ആദ്യമായിട്ട് മീൻസ് കാര്യമായിട്ട് ഒരു ഇൻട്രാക്ഷൻ തന്നെ വരുന്നപ്പോഴാണ്. ഇത് രണ്ടുപേരും ആ ക്യാരക്ടറിൽ മെയിൻ ആയിട്ട് കൊണ്ടുവരേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു സൗഹൃദം ആയിരുന്നു. ഈ സിനിമ അങ്ങനെയല്ല. ഇതിനകത്ത് ഈ ക്യാരക്ടർ ഞാൻ ഒരു പക്ഷേ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇന്റൻസ് ആയിട്ടുള്ള കഥാപാത്രമാണ്. ഒരുപാട് സീൻസ് ഒന്നുമില്ല, ഉള്ള സീൻസ് പക്ഷെ കുറച്ച് ഇന്റൻസിറ്റി കൂടുതലുള്ള ക്യാരക്ടറാണ്. അതിനകത്ത് ഭയങ്കര കട്ടി താടിയായിരുന്നു. ഇതുപോലെയല്ല, നല്ല സ്ട്രോങ് താടിയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം മൊത്തം ഈ ചെറിയ ഭാഗത്തിനകത്ത് ഈ വരുന്ന ഒരുപാട് എക്സ്പ്രസ് ചെയ്യാനവർ സമ്മതിക്കില്ല. കാരണം ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു കൺട്രോൾഡ് സ്വഭാവമുണ്ട്. എന്നാൽ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ദേഷ്യം, ഇദ്ദേഹത്തിൻ്റെ ഇറിറ്റേഷൻ, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഓരോന്ന് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എൻജോയ്മെൻ്റ് എല്ലാം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യണമായിരുന്നു. അത് ഈ ഒരു ഭാഗം വെച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ മെയിൻ പ്രിപ്പറേഷൻ. അപ്പം പൊതുവെ ഉള്ളതിനേക്കാൾ കൂടുതൽ എഫേർട്ട് ടു കമ്മ്യൂണിക്കേറ്റ് ത്രൂ ഐസ് കൊടുത്തിരുന്നു. നമ്മൾ ജനറലി ഒരാൾ സംസാരിക്കുമ്പോൾ, ഒരു ജനറലി ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ വരുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ ഒരു എലമെൻ്റ് ഓഫ് ആക്ടിങ് ഇതിനകത്ത് വേണമായിരുന്നു. കാരണം അദ്ദേഹം അധികം സംസാരിക്കില്ല. സോ എവറിത്തിങ് വാസ് റെസ്ട്രിക്റ്റഡ് ടു ഐസ്. എല്ലാവരും അവിടെ എല്ലാവരും കൊതിപ്പിക്കുന്നല്ലേ പ്രേക്ഷകരെ. അപ്പൊ അവര് വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പൊ അങ്ങനെ ആനി കഴിക്കണ്ട. ചേച്ചി വിളമ്പുമ്പത്തേന് ദൈവത്തെ ഓർത്ത് അവരെ കഴിക്കാൻ സമ്മതിക്കണം. പിന്നെയും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കല്ലേ എന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ വിട്ടു. 5 മിനിറ്റത്തേക്ക് ജി പിന്നെ 5 മിനിറ്റ് മിണ്ടാതെ വിടണോന്ന് പറയുന്നതും ഞാൻ മിണ്ടാതിരിക്കണം എന്ന് പറയുന്നതൊക്കെ ഏതാണ്ട് ഒരുപോലെ അല്ലേ?
ഞാനധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, ഞാൻ ഭയങ്കര സൈലന്റ് ആണ്. വിശ്വസിച്ചു ഞാൻ ഭയങ്കര പക്വതയുള്ള ഞാൻ കഴിക്കട്ടെ നിർത്തി. അല്ല ഇനി പെമ്പിള്ളാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. എന്നാടാ കേട്ടുന്നേ? എന്റെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ അഭിനയിച്ച പറയുമ്പോ ഉത്തരം സൂക്ഷിച്ചു പറയണം. ഞാൻ ധൈര്യമായിട്ട് ലക്ഷക്കണക്ക് പെമ്പിള്ളാരെ വായിൽ ഒരു വാക്ക് വീഴാൻ നോക്കിയിരിക്കുന്നേ. അല്ല ഈ അടുത്ത കാലത്തേ എന്റെ അടുത്ത് ഞാൻ ഫേസ്ബുക്ക് ലൈവ് പോയപ്പോ എന്റെ അടുത്ത് ഇതേപോലെ ചോദിച്ചു, ചേട്ടാ കല്യാണത്തിന്റെ ഡേറ്റ് എന്നാണ്? ഞാൻ പറഞ്ഞു അഭിനയിച്ച തമിഴ് പടത്തിന്റെ റിലീസ് ഡേറ്റ് കിട്ടിയിട്ടില്ല, അപ്പോഴാണ് കല്യാണത്തിന്റെ ഡേറ്റ്. അതാണ് അവസ്ഥ, ഞാൻ അവിടേക്കൊന്നും എത്തിയിട്ടില്ല. എടാ നീ ഇതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങും, നിനക്കൊരു അനിയൻ വളർന്നു വരുന്നു, അവൻ തന്നെ തരികൊല്ലൂ. അതൊരു പോയില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ജി പിക്ക് കെട്ടാൻ ആഗ്രഹമുള്ള പെങ്കുച്ചിനെ പറ്റി ഒന്ന് പറഞ്ഞേ. ഇതേപോലെ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റി നല്ല കാര്യം കേട്ടോ. നല്ല പിള്ളേരെ, നിങ്ങൾ ഇന്നോട്ട് പാചകം പഠിച്ചോ. അങ്ങനെയൊന്നുമില്ല, ഞാനൊരു ഭയങ്കര ഫുഡ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കുള്ളൊരു ഗുണം എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം 365 ദിവസം ഉണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കും. ബോറടിക്കില്ല, കാര്യം കെട്ടാൻ പോകുന്ന പെങ്കോച്ച് സന്തോഷം. നാടൻ ഭക്ഷണം ഇഷ്ടം? അത് ചൈനീസ്. ചൈനീസ് അല്ല, നാടൻ ഭക്ഷണം. എനിക്ക് ഫിഷ് ഫ്രൈ ഇഷ്ടമാ. ഞാൻ ഭയങ്കരമായിട്ട് ചോറ് കഴിക്കുന്ന ആളല്ല, ഒരു സദ്യപ്രിയനൊന്നല്ല, പക്ഷെ ഫിഷ് ഉണ്ടെങ്കിൽ റൈസ് ഒരുപാട് കഴിക്കും. പിന്നെ ദോശ ഇഷ്ടമാ, സാമ്പാർ ഇഷ്ടം, മുരിങ്ങട കൂട്ടാൻ മുരിങ്ങട ഇല വെച്ചിട്ടൊരു മഞ്ഞ കളറിലുള്ള ഒരു ഇക്കടില്ലേ, ആ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഓക്കേ, ഇപ്പം ആങ്കറിംഗ് ചെയ്തു, ആക്ടിംഗ് ചെയ്തു, എല്ലാം ചെയ്തു, മോനെ ബിഹൈൻഡ് ദ ക്യാമറ വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്? ചെറിയ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കുറച്ചു കാലമായിട്ടുണ്ട്, പരസ്യചിത്രങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുട്ടിക്കാലം മുതലേ കഥ പറയാൻ ഇഷ്ടമാണ്, അപ്പൊ കോൺസെപ്റ്റ്സ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ഞാനും എന്റെ കസിൻ ഉണ്ട് അരവിന്ദ്, ഞങ്ങൾ എന്റെ ബിസിനസ് പാർട്ട്ണറാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അത് എഴുതുന്നതും സംവിധാനം ചെയ്യുന്നതും പരിപാടികളൊക്കെ. ഇപ്പൊ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നത് ആ പരിപാടികളിലൂടെയാണ്. ഞങ്ങൾ വലിയ വലിയ മീൻസ് അപ്പൊ ഓരോ ക്ലയൻസിന് വേണ്ടിട്ട് അത് ചെയ്യും. എനിക്ക് ജി പി എടുത്തവർക്ക് നല്ല കാര്യം പറയട്ടെ മോനെ, മോനെ ഭയങ്കര ഫ്യൂച്ചർ ഉണ്ടാവണം. എവിടെ എത്തിയാലും ജി പിയുടെ ഈ ഇന്നസെൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. അയ്യോ ചേച്ചി, അതൊക്കെ ഇങ്ങനെ കോൺഷ്യസ് ആയി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നാളൊക്കെ വരുന്നുണ്ട് ചേച്ചി പറയുമ്പോൾ. പക്ഷെ ആ ഒരു ഇന്നസെൻസും ആ ഒരു ഓപ്പൺ മൈൻഡും ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ജി പിയിൽ ഭയങ്കര ഇഷ്ടം. എന്നാലും ജി പിയുടെ ഈ എന്താ പറയാ ഒരു എഫേർട്ട് ടുവേർഡ്സ് ഈച്ച് ആൻഡ് എവറി പ്രോജക്ട്, അത് എല്ലാ സക്സസും ഗോഡ്സ് ബ്ലെസ് ഉണ്ടാവട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും എൻകറേജ്മെന്റ് എപ്പോഴും കൂടെ. താങ്ക് യു, താങ്ക് യു. നിങ്ങൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ പിള്ളേരൊക്കെ കട്ടക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ നിന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അവതാരകനാവുന്നൊന്നും അല്ലെങ്കിൽ അവതാരണത്തിലൂടെ ഞാൻ ആളുകളിലേക്ക് എത്തുന്നൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല. ഞങ്ങളുടെ പ്രേക്ഷകർ എത്രയായാലും മോന്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ. താങ്ക് യു ചേച്ചി, ഇവിടെ വന്ന് ഇത്രയും വർത്താനം പറഞ്ഞ് കെട്ടാൻ പോകുന്ന പെങ്കൊച്ചിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. എനിക്കൊരു ഇന്റർവ്യൂവിന്റെ മുമ്പിലായിരിക്കുന്നത് എന്നുള്ള ഒരു ഫീലേ ആയിരുന്നില്ല. ഞാൻ എന്റെ ഏറ്റവും അടുത്ത ആളുടെ ഒരു വീട്ടിൽ പോയ ഒരു ഫീലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഇപ്പൊ പലപ്പോഴും അവതാരകൻ എന്നുള്ള രീതിയിൽ ഇത് തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച കാര്യം എന്താ വെച്ചാൽ, ഇവിടെ വരുമ്പോൾ മാജിക് എന്താണ് എന്ന് പറയണം എന്നാണ് പറഞ്ഞത്. ജി പി ഇത്രയും ആളുകളിലേക്ക് എത്താനുള്ള മാജിക് എന്താണ്, ഇതൊക്കെ തന്നെയാണ് അതിന്റെ മാജിക്. അത്രയും മാത്രമേ എനിക്കും പറയാനുള്ളൂ, കാര്യം അത്രയും നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുമ്പോഴേ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെയാണ് ഞാനിവിടെ ആനീസ് കിച്ചണിൽ ഡേ ബൈ ഡേ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ പുതിയ ക്രിയേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Costume courtesy for Annie. Jovito Designer Studio, Trivandrum.